ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ചിമ്മീസ് ഫുഡ് ബാസ്ക്കറ്റിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ്. എന്താണെന്നറിയോ? ദം പൊറോട്ട. പലതരത്തിലുള്ള പൊറോട്ട ഡിഷസ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടാകും, അതായത് കിഴിപ്പൊറോട്ട, കൊത്തു പൊറോട്ട. ഞാനത് പതിവിലും വ്യത്യസ്തമായിട്ട് ദം പൊറോട്ടയാണ് ട്രൈ ചെയ്യുന്നത്. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ അതിനായി ഞാനിവിടെ ചിക്കൻ കറി തയ്യാറാക്കിയിട്ടുണ്ട്, കൂടാതെ ചിക്കൻ ഫ്രൈയും. ഇതൊക്കെ നിങ്ങളുടെ രീതിയിലനുസരിച്ച് ചെയ്യാം, ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ. കാരണം ഓരോരുത്തർക്കും ഓരോരോ സ്റ്റൈലായിരിക്കും ചിക്കൻ കറി വെക്കുന്നത്. ഞാൻ എൻ്റെതായ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. സോ അതിൻ്റെ വീഡിയോസൊന്നും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഞാനിവിടെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ കുറച്ച് ഓണിയൻസ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ദം പൊറോട്ടയുടെ മെയിൻ ഐറ്റമായ പൊറോട്ട തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഞാൻ തന്നെ ഉണ്ടാക്കിയ പൊറോട്ട തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പൊറോട്ട ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങാം. ഇപ്പോൾ റെഡിമെയ്ഡ് പൊറോട്ട അടക്കം കിട്ടുന്നുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ മൈദ വെച്ചാണ് പൊറോട്ട ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് വെച്ച് ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കാം. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. പിന്നെ ചപ്പാത്തി വെച്ചും കൊണ്ട് ട്രൈ ചെയ്ത് നോക്കാം. കാരണം അത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കും കൂടി അത് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. ഞാനിവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കൂടാതെ ഞാൻ കോഴിമുട്ടയും പുഴുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കാം. അതിനായി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം എണ്ണ തൂകിയിട്ടുണ്ട്. അങ്ങനെ തൂകിയാൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് വാഴയില വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പൊറോട്ടയും വെച്ച് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് പൊറോട്ടയാണ് ആദ്യം വെക്കുന്നത്. മൂന്നിന് പകരം നിങ്ങൾക്ക് രണ്ട് പൊറോട്ടയും വെക്കാം. ഇനി നമുക്ക് നമ്മുടെ പൊറോട്ടയുടെ മുകളിലേക്ക് ചിക്കൻ കറി ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ സ്പ്രെഡാക്കി കൊടുക്കാം. എന്നാൽ മാത്രമേ ദം ചെയ്യുമ്പോൾ ആ ചിക്കൻ കറി പൊറോട്ടയിലേക്ക് നല്ലപോലെ ആവുകയുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തതും ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ ചെറിയ പീസായിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. അധികം ചെറിയതാവണ്ട, എന്നാൽ അധികം വലുതുമാവണ്ട, ഒരു മീഡിയം സൈസിൽ ഫ്രൈ ചെയ്യാം. ഇനി നമ്മുടെ കോഴിമുട്ട പുഴുങ്ങിയതും വെച്ച് കൊടുക്കാം. കോഴിമുട്ടക്ക് പകരം താറാമുട്ട ഉപയോഗിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി വീണ്ടും പൊറോട്ട വെച്ച് കൊടുക്കാം. സെയിം പ്രോസസ്സ്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, അങ്ങനെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ചിക്കന് പകരം ബീഫ് ട്രൈ ചെയ്യാം. അതായത് ബീഫ് വരട്ടിയത്, ബീഫ് റോസ്റ്റ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കൂടാതെ മുട്ട മസാല, പിന്നെ മീൻ മുളകിട്ടത്, എല്ലാം വെച്ചാലും ടേസ്റ്റാണ്. ചിക്കൻ വെച്ചാലും ടേസ്റ്റാണ്, ബീഫും ടേസ്റ്റാണ്. ഞാൻ ചിക്കൻ വറുക്കുമ്പോൾ കറിവേപ്പിലയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇപ്പോൾ ഇല്ലെങ്കിൽ, നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ മല്ലിയില വെച്ചും ഡെക്കറേറ്റ് ചെയ്യാം. എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ വലിയ ഇഷ്ടമല്ല. സോ ഞാനതിവിടെ യൂസ് ചെയ്യുന്നില്ല. ഇപ്പം തന്നെ കാണുമ്പോൾ നമുക്ക് കൊതി മൂത്ത് തിന്നാൻ തോന്നും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല, കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാവർക്കും പെട്ടെന്ന് ക്ഷമയുണ്ടാവില്ല, ഈ ദം ചെയ്യാനുള്ള ക്ഷമ ഒന്നും കാണില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. സോ നമ്മുടെ ദം പൊറോട്ടയുടെ ലാസ്റ്റ് സ്റ്റെപ്പ് ആവാൻ പോകുന്നു. ലാസ്റ്റുള്ള പൊറോട്ടയും വെക്കുന്നുണ്ട് ഞാൻ. ദം ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ടേസ്റ്റായിരിക്കും. ദം ബിരിയാണിയൊക്കെ, തലശ്ശേരി ദം ബിരിയാണി, ഓഫ്, എന്നാ ടേസ്റ്റ് അതൊക്കെ. സോ ലാസ്റ്റ് ഗാർണിഷിനായി ഞാനിവിടെ ഉള്ളി വറുത്തെടുത്തതും പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത് മസ്റ്റല്ല, അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ വേണമെന്നുള്ളത്. ഇതൊക്കെ ഓപ്ഷണലാണ്, കുറച്ചുകൂടി കാണാൻ ഭംഗിയായിരിക്കും ഇതൊക്കെ കാണുമ്പോൾ. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. അതിനായി ഈ ചട്ടി മൊത്തം കവറാക്കാൻ വേണ്ടി ഒരു വാഴയില വെച്ചുകൊണ്ട് മൂടാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല, ലോ ഫ്ലെയിം ആയിരിക്കണം. അതും കൂടി ഓർക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ ദം പൊറോട്ട എന്തായി എന്ന് നോക്കാം. ആഹാ, എൻ്റെ ദം പൊറോട്ട ഇവിടെ നല്ലപോലെ ദമ്മായിട്ടുണ്ട്. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. മാറ്റുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, കാരണം ചട്ടി നല്ലവണ്ണം ചൂടായതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കൈ പൊള്ളാനും ചാൻസ് ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ദം പൊറോട്ട ഇവിടെ നല്ലപോലെ ദമ്മായിട്ടുണ്ട്. കാണാനും
നല്ല ഭംഗിയുണ്ട്, അതുപോലെ ടേസ്റ്റും നല്ല ടേസ്റ്റും തന്നെയാണ്. സോ എല്ലാവരും ട്രൈ ചെയ്യുക, ട്രൈ ചെയ്ത് ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. സോ ബൈ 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 ഫ്രണ്ട്സ്.